ജീവിതശൈലി രോഗങ്ങൾക്കായി മരുന്ന് കഴിക്കുന്ന ഒട്ടുമിക്ക രോഗികൾക്കും ഉറക്കക്കുറവ് മൂലമുള്ള അസ്വസ്ഥതകൾ സാധാരണമാണ്. ഉറക്കക്കുറവിനും ശ്വാസതടസ്സത്തിനുമായി സിപാപ്പ് മെഷീൻ ഉപയോഗിച്ച് ഉറങ്ങേണ്ടി വരികയും പ്രഷറിനും പ്രമേഹത്തിനും കൊളസ്ട്രോളിനും കരൾ രോഗത്തിനുമൊക്കെയായി പലതരം മരുന്നുകൾ വർഷങ്ങളായി കഴിക്കുന്ന രോഗിക്ക് ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിലൂടെ എങ്ങനെ സിപാപ്പ് മെഷീന്റെ സഹായമില്ലാതെ കൂർക്കമലയില്ലാതെ ഉറങ്ങാനാവുന്ന അവസ്ഥയിലെത്താനായി, എങ്ങനെ പ്രഷറിനും പ്രമേഹത്തിനും കൊളസ്ട്രോളിനും കരൾ രോഗത്തിനുമൊക്കെയായി കഴിച്ചിരുന്ന മരുന്നുകൾ കുറച്ചു കൊണ്ടുവന്ന് നിർത്താനായി, അസ്വസ്ഥതകൾ കുറയാൻ എത്ര നാൾ വേണ്ടി വന്നു, ലാബ് ടെസ്റ്റുകൾ എങ്ങനെയാണ് ശരീരത്തിനുണ്ടായ പുരോഗതി വിലയിരുത്താനും മരുന്നുകൾ കുറച്ചു കൊണ്ടുവന്ന് നിർത്താനും സഹായിച്ചത്, പരിശോധനാ ഫലങ്ങളിൽ ഉണ്ടായ പുരോഗതി, HbA1c, SGOT, SGPT ഒക്കെ നോർമൽ ആകാൻ എത്ര നാൾ വേണ്ടി വന്നു തുടങ്ങിയവയാണ് ഇതിൽ വിശദീകരിക്കുന്നത്. എൻ്റെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ആണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ഓപ്പറേഷൻ ഒഴിവാക്കാനും മരുന്നുകൾ കുറച്ചു കൊണ്ടുവന്ന് നിർത്താനും കഴിഞ്ഞ രോഗികളുടെ കേസ് സ്റ്റഡിയാണ് ഈ സീരീസ്. ജീവിതശൈലി രോഗങ്ങൾക്ക് പരിഹാരം മരുന്നും ഓപ്പറേഷനും അല്ല, അതിൻ്റെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കുകയാണ് എന്ന അവബോധം എല്ലാവരിലും ഉണ്ടാക്കുക എന്നതാണ് ഈ വീഡിയോകളുടെ ലക്ഷ്യം. ജീവിതശൈലി രോഗങ്ങളെയും നൂതന ചികിത്സാ രീതികളെയും അവയുടെ ഗുണദോഷങ്ങളെയും ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ യൂട്യൂബ് ചാനലിലെ മറ്റു വീഡിയോകളിൽ ലഭ്യമാണ്. ഈ കേസ് സ്റ്റഡിയിലെ പേഷ്യന്റിന്റെ ഡീറ്റെയിൽസിലേക്ക് വന്നാൽ, ഇദ്ദേഹത്തിന്റെ ഹൈറ്റ് 166 സെന്റിമീറ്റർ ആണ്, വെയിറ്റ് 94 കിലോ, ഏജ് 47. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഹിസ്റ്ററിയിൽ ഡയബറ്റിസ് ഉണ്ട്, 2 വർഷമായിട്ട് ഡയബറ്റിസിന് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, ഫാറ്റി ലിവറിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഹൈപ്പർ ടെൻഷനും മരുന്നുണ്ട്, അതുപോലെ യൂറിക് ആസിഡും കൂടുതലാണ്. സിപാപ്പ് മെഷീൻ ഉപയോഗിച്ചിട്ട്, അതായത് സ്ലീപ്പ് അപ്നിയ നേരത്തെ തന്നെ ഉണ്ട്, അതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് സിപാപ്പ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. ഫാമിലി ഹിസ്റ്ററിയിലേക്ക് വന്നാൽ, അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ ഫാദറിനും മദറും ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും ഒക്കെ കൂടുതലാണ്. അവരും മെഡിക്കേഷൻസ് എടുക്കുന്നവരാണ്. നമ്മൾ ബേസിക്കലി എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസും ചെയ്തിട്ടാണ് ക്ലിനിക്കലി, കാരണം പേഷ്യന്റിനെ കുറിച്ച് കുറച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്യാൻ. അദ്ദേഹത്തിന്റെ നമ്മൾ അസ്വസ്ഥതകളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഡേ 1, അതായത് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് വരുമ്പം മെയിൻ പ്രശ്നം ഈ സ്ലീപ്പ് മെഷീൻ മാറ്റി കിട്ടണം എന്നുള്ളതാണ് ഒരു ആവശ്യം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് നടക്കുകയോ സ്റ്റെപ്പ് കയറുകയോ ഒക്കെ ചെയ്യുമ്പോഴേക്കും നെഞ്ചിടിപ്പ് വരുന്നു. വെറുതെ ഇരിക്കുമ്പോഴും നെഞ്ചിടിപ്പുണ്ട്, അത് എന്തെങ്കിലും ജോലി ചെയ്യുകയോ കുറച്ചെന്തെങ്കിലും ആക്ടിവിറ്റി വരുമ്പോഴേക്കും നെഞ്ചിടിപ്പ് വരുന്നു. അതുപോലെ ശ്വാസം കിട്ടാത്തതുപോലെ വരുന്നുണ്ട്. പിന്നെ ആങ്സൈറ്റി, അത് വർക്കിനെയും ബാധിക്കുന്നുണ്ട്. അതുപോലെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, ആസിഡിറ്റി ഉണ്ട്, അത് ഗേർഡ് പോലെ ഗ്യാസ്, ഹാർട്ട് ബേൺ, നെഞ്ചരിച്ചൽ എന്ന് പറയുന്ന പോലെയുണ്ട്. പിന്നെ അലർജിക് സിംറ്റംസ് ഉണ്ട്, സ്നീസിങ്, രാവിലെ എഴുന്നേറ്റ് 10-15 മിനിറ്റ് കണ്ടിന്യൂസ് തുമ്മുന്ന പോലെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ സിപാപ്പ് മെഷീനാണ് വെച്ചാണ് ഉറങ്ങാൻ പറ്റുള്ളൂ. ഇൻ കേസ് സ്ലീപ്പ് മെഷീൻ വെച്ച് സ്ലീപ്പ് മെഷീൻ വെച്ചില്ലെങ്കിൽ ഭയങ്കര സൗണ്ടിലുള്ള സ്നോറിങ് വരുന്നുണ്ട്, ഈ കൂർക്കമ്പലി വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് സ്കിന്നിൽ ഡിസ്കളറേഷൻ, പ്രത്യേകിച്ച് ഫേസിലും ഉണ്ട്, അതുപോലെ കാലിന്റെ പാദങ്ങൾക്കും, പിന്നെ കൈയുടെ ആണെങ്കിലും നക്കിള് അങ്ങനെ ഉള്ള ഭാഗങ്ങളുടെ ഈ മുട്ടുപോലെയുള്ളിടത്തൊക്കെ ഡാർക്കനിങ് വന്നിട്ടുണ്ട്. പിന്നെ ഹെയർ ലോസ് ഉണ്ട്, ബോൾഡിങ് നന്നായിട്ടുണ്ട്. നെക്സ്റ്റ്, ഇത് എന്തൊക്കെ മരുന്നുകളാണ് നമ്മൾ തുടങ്ങുമ്പോൾ കഴിക്കുന്നത് എന്നുള്ളതാണ്. ബിസോപ്രലോൾ എന്നുള്ളൊരു മെഡിസിൻ പ്രഷറിന് വേണ്ടിയിട്ടുണ്ട്, കൊളസ്ട്രോളിന് വേണ്ടിയിട്ട് റോസുവാസ്റ്റാറ്റിനുണ്ട്, ഫാറ്റി ലിവറിന് വേണ്ടി യൂറോ ഡിയോക്സിക്കോളിൻ എന്ന് പറഞ്ഞ മെഡിസിൻ ഉണ്ട്, പ്രഗാബാലിൻ ഉണ്ട്. അത് ശരിക്കും യൂഷ്വലി അത് ന്യൂറോപ്പതിക്കൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുന്ന മെഡിസിനാണ് പ്രഗാബാലിൻ. അതിന് ലെഗ് പെയിനും അതുപോലത്തെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മെറ്റ്ഫോമിൻ, അത് ഡയബറ്റീസിന് വേണ്ടിയിട്ട് മെറ്റ്ഫോമിൻ ഉണ്ട്. പിന്നെ ഫോളിറ്റാർ, ഇവിയോണ്, വൈറ്റമിൻ ഡി, മെത്തൈൽ കോബലമിൻ, അങ്ങനെ കുറേ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ്, അദ്ദേഹത്തിന്റെ
ഇൻവെസ്റ്റിഗേഷൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെയായിരുന്നു. മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിലും ഡയബറ്റീസ് അത്ര കൺട്രോൾ എന്ന് പറയാൻ പറ്റില്ല. HbA1c 7.5 ആണ്, ഗ്ലൂക്കോസ് 177 ആണ്. ഇൻസുലിനും സി പെപ്റ്റൈഡ് ലെവലും നോർമലാണ്. ദറ്റ് മീൻസ് ഇതൊരു ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്. അപ്പൊ ടൈപ്പ് 2 ഡയബറ്റീസ് വരുമ്പം നമ്മൾ ഇത് നമുക്ക് റിവേഴ്സിബിൾ ആണ്. ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ അത് ജീവിതശൈലി രോഗമാണ്. പാൻക്രിയാസ് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇൻസുലിൻ ലെവലും സി പെപ്റ്റൈഡ് നോർമലാണ്, പാൻക്രിയാസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് മാറാൻ പറ്റും, ഡയബറ്റീസ് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും ഒക്കെ വെരി ഹൈ ആണ്. യൂറിക് ആസിഡും ഹൈ ആണ്, 10.5 ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ പല പാരാമീറ്റേഴ്സും തെറ്റിയിരിക്കുകയാണ്. SGOT SGPT ഒക്കെ വെരി ഹൈ ആണ്. SGPT 131 ഉണ്ട്. ആൽക്കഹോളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. അപ്പം ഒരു നോൺ ആൽക്കഹോളിക് സ്റ്റേറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന നാഷ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണത്. അത് SGOT ഹൈ ആണ്. അതുപോലെ ആൽബുമിൻ ലെവൽ ഹൈ ആണ്. പിന്നെ വൈറ്റമിൻ ഡി വെരി ലോ ആണ്. പിന്നെ ഇൻഫ്ലമേറ്ററി മാർക്കർ HSCRP അത് ഹൈ ആണ്. ദറ്റ് മീൻസ് HSCRP ഹൈ ആകുമ്പോൾ അതൊരു കാർഡിയാക് മാർക്കറാണ്. ഹാർട്ട് അറ്റാക്കിന്റെ പോസിബിലിറ്റി അസസ് ചെയ്യാനും കൂടെ ഉള്ളതാണ്. അലർജി ലെവലിൽ IgEയും ഹൈ ആണ്, 524 കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ബോഡി പാരാമീറ്റേഴ്സ് നോക്കുമ്പം അതിന്റെ ഹൈറ്റ് 166 സെന്റിമീറ്റർ ആണ്, പക്ഷെ വെയിറ്റ് 94 kg ആണ്. ഒത്തിരി ഓവർ വെയിറ്റ് ഉണ്ട്. BMI 34 ആണ്. അത് BP നോർമലാണ്. പക്ഷെ അതുപോലെ വയറിന്റെ സർക്കംഫറൻസ് അത് 105 ഉണ്ട്. ബോഡി ഏജ് ആക്ച്വലി അദ്ദേഹത്തിന്റെ കലണ്ടർ ഏജ് 47 വയസ്സേ ഉള്ളൂ. പക്ഷെ ബോഡി ഏജ് നോക്കുമ്പോഴേക്കും അത് 64 കാണിക്കുന്നത്. 47 വയസ്സുള്ള അത്രയധികം ആക്സിലറേറ്റഡ് ഏജിങ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് അകാല വർദ്ധിക്കുന്ന പറയുന്നത്. അതായത് 47 വയസ്സേ ഉള്ളതിലും 64 വയസ്സിന്റെ ആരോഗ്യമുള്ളൂ. ആ പ്രായത്തിൽ വരാവുന്ന രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഫാറ്റ് പെർസെൻറ്റേജ് ഒത്തിരി കൂടുതലാണ്, 30.7. ജെൻസിന് പ്രത്യേകിച്ച് ഈ പ്രായത്തിലൊക്കെ ഒരു 10 to 15% ആണ് ഐഡിയൽ ഫാറ്റ് ആകാവുന്നത്. അതായത് നമ്മുടെ ബോഡിയിൽ കൊഴുപ്പിന്റെ അളവ് ഒരു 10 to 15% വരാൻ പാടുള്ളൂ. അതിപ്പോൾ 30.7 ഉണ്ട്. അപ്പൊ ഈ എക്സസ് വെയിറ്റ് മുഴുവൻ നമ്മൾ ബേസിക്കലി ഫാറ്റാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് അദ്ദേഹത്തിന്റെ അൾട്രാ സ്കാനിങ് ടെസ്റ്റിലും ലിവറിന്റെ ഫാറ്റി ലിവർ ഗ്രേഡ് 2 ഉണ്ട്. അതുപോലെ പ്രോസ്റ്റേറ്റ് എൻലാർജ്ഡ് ആണ്, പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ ഉണ്ട്. ബിനൈൻ BPH എന്ന് പറയില്ല, ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ. അധികം സിംറ്റമാറ്റിക് അല്ല, കുറച്ചൊരു ഫ്രീക്വൻസി ഓഫ് യൂറിനേഷൻ ഒക്കെ കുറച്ച് പറയുന്നുണ്ടായിരുന്നു, ഉണ്ട്. അതുപോലെ റെസിഡ്യൂവൽ യൂറിന്റെ അളവാണെങ്കിലും കുറച്ച് കൂടുതൽ. അതായത് നമ്മൾ പ്രോസ്റ്റേറ്റിന്റെ അസസ് ചെയ്യുന്നത് അത് ടെസ്റ്റ് കഴിയുമ്പോൾ എത്ര യൂറിൻ ഉണ്ടെന്നുള്ളത് അതും കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ യൂഷ്വലി നമ്മൾ നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കരോട്ടിഡ് ആർട്ടറി ഡോപ്ലർ എന്നൊരു CIMT എന്ന് പറയുന്ന ടെസ്റ്റാണ്. അതായത് അതിൽ ബ്ലോക്ക്, അതായത് നമ്മൾ ഹാർട്ടിന്റെ ബ്ലോക്ക് ഒക്കെ നോക്കാനാണല്ലോ ആൻജിയോഗ്രാം ഒക്കെ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കുറച്ചും കൂടെ നോൺ ഇൻവേസീവ് ആയിട്ട് സേഫായിട്ട് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് CIMT എന്നുള്ളത്. അൾട്രാസൗണ്ട് സ്കാനാണ്, അതുകൊണ്ട് അതിന് സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ല. അതിൽ അദ്ദേഹത്തിന് ആത്രോസ്ക്ലിറോസിസ്, അതായത് രക്തക്കൊഴലുകളിൽ കൊഴുപ്പ് അടിയുന്നുണ്ടെന്നുള്ളതാണ്. അത് ആ ടെസ്റ്റിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ നെക്കിലെ ഒരു മേജർ ആർട്ടറി ഉണ്ട്, ബ്രെയിനിലേക്ക് സർക്കുലേഷൻ കൊടുക്കുന്നത്. ആ ആർട്ടറി നോക്കുമ്പോൾ നമുക്ക് അറിയാം, മറ്റുള്ള ഇപ്പൊ ഹാർട്ടിനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിലുള്ളപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ബോഡിയിലെ എല്ലാ രക്തക്കൊഴലുകൾക്കും കുറച്ച് ആത്രോസ്ക്ലിറോസിസ്, അതായത് കൊഴുപ്പടിഞ്ഞ് ബ്ലോക്ക് വന്നിട്ടുണ്ടാവുന്നു. ഒരു 1.3 mm വിത്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇപ്പം നമ്മളിപ്പം ബേസിക്കലി പേഷ്യൻ്റെ പ്രൈമറി നമ്മൾ ഹിസ്റ്ററി വെച്ച് നമ്മൾ പേഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കിയാണ്. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കിയാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫൈനൽ ഡയഗ്നോസിസ് ടെസ്റ്റുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്ന ഡയഗ്നോസിസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഒബേസിറ്റി ഉണ്ട്, ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, നാഷ് വിത്ത് ഫാറ്റി ലിവർ ഗ്രേഡ് 2 മാത്രമല്ല ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. അതുകൊണ്ടാണ് ലിവർ എൻസൈംസ് ഒക്കെ കൂടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് സിറോസിസിലേക്കും അതുപോലെ ക്യാൻസറിലേക്കും ഒക്കെ പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഈ ഫാറ്റി ലിവറിനൊപ്പം എൻസൈംസും കൂടെ SGOT SGPT ഒക്കെ കൂടാൻ തുടങ്ങുന്നു. പിന്നെ സ്ലീപ്പ് അപ്നിയ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് സ്ലീപ്പ് അപ്നിയും സ്നോറിങ്ങും. CPAP ഉപയോഗിച്ചില്ലെങ്കിൽ സ്നോറിങ് ഉണ്ട്. യൂറിക് ആസിഡ് ലെവൽ ഹൈ ആണ്.
പിന്നെ നെഞ്ചിടിപ്പ്, ഹാർട്ട് ആസിഡിറ്റി, അലർജി, ആങ്സൈറ്റി, അങ്ങനെ മൾട്ടിപ്പിൾ പ്രോബ്ലംസ് ആണ് ബേസിക്കലി. ഓക്കെ, അതുപോലെ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ ഉണ്ട്. എല്ലാം ആയിട്ട് കണക്ട് ചെയ്താണ് വരുന്നത്. ഇതെല്ലാം മെറ്റബോളിക് സിൻഡ്രോമിന്റെ ഒരു പാർട്ടായിട്ട് വരും. അതായത് ഒബേസിറ്റി, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഡിസ്ലൈപ്പിഡീമിയ, ഫാറ്റി ലിവർ, ഇതെല്ലാം ഒരേ രോഗ മെറ്റബോളിക് സിൻഡ്രോമിന്റെ ഡിഫറെന്റ് മാനിഫെസ്റ്റേഷൻസ് ആണ്. നമ്മുടെ ഡിസീസ് കാറ്റഗറി എന്ന് പറഞ്ഞ് നമ്മളിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ട്, അലർജിക് ഡിസോർഡേഴ്സും ഉണ്ട്. അലർജി സംബന്ധമായിട്ടായിരിക്കണം ഉള്ളതാണ് ഈ തുമ്മലൊക്കെ വരുന്നത്. ഇവൻ IgE ലെവലും ഹൈ ആണ്. നെക്സ്റ്റ്, നമ്മൾ ഈ ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡയബറ്റിക് പേഷ്യന്റ്, ഡയബറ്റീസിന് വേണ്ടിയിട്ട് മരുന്നെടുക്കുന്നവരുടെ ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്, മെഡിസിൻസ് എല്ലാം നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ നിർത്തുക എന്നുള്ളതാണ്. നെക്സ്റ്റ്, ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ എങ്ങനെയാണെന്നുള്ളതാണ്. ബേസിക്കലി നമ്മൾ പേഷ്യന്റിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒബേസിറ്റി ഉണ്ട്, അതുപോലെ അതുകൊണ്ടാണ് ഈ ശ്വാസം തടസ്സം വന്ന് സ്ലീപ്പ് അപ്നിയ വരുന്നത്, അതുപോലെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷനാണ് ബേസിക്കലി. അപ്പം ഇതിൽ വേണ്ടത് ഇദ്ദേഹത്തിന്റെ ഈ ഓവർ ആയിട്ട് ബോഡിയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം കാലറി, അത് ഏറ്റവും ഊർജം കുറഞ്ഞ ഫുഡ്, അതേസമയത്ത് എല്ലാ ന്യൂട്രീഷനും ഉണ്ടാകണം. അതുപോലെ അധികം ടോക്സിൻസ് ഉള്ളിൽ ചെല്ലാത്ത രീതിയിലുള്ള ഫുഡും കൊടുക്കുക. പിന്നെ എക്സസൈസ് ചെയ്യുക. അതും ഒത്തിരി വണ്ണമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നടക്കുക പോലെ, ഓടുക ഉള്ള പോലെ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുട്ടിന് പ്രോബ്ലം വരും. ഓൾറെഡി ജോയിന്റ് പ്രോബ്ലം ഉണ്ട്, യൂറിക് ആസിഡ് ഒക്കെ കൂടുതലാണ്. അപ്പം ജെന്റിലായിട്ടുള്ള എക്സസൈസ്, എല്ലാ ന്യൂട്രീഷനും കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുക, അതേസമയത്ത് കാലറി കുറയ്ക്കുക. ഇതാണ് ഈ ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിൽ ബേസിക്കലി നമ്മൾ നോക്കുന്നത്. ബേസിക്കലി ലൈഫ് സ്റ്റൈൽ കറക്ഷൻ നമ്മൾ ഓവർ വെയിറ്റ് ഉള്ളവർക്ക് അതാണ് വേണ്ടത്. നെക്സ്റ്റ്, പിന്നെ ഇതിന്റെ മെഡിക്കേഷൻസിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡയബറ്റിസ്, ഇപ്പൊ ടൈപ്പ് 2 ഡയബറ്റിസ്, അപ്പം പാൻക്രിയാസ് ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഡയബറ്റിസിന്റെ മരുന്നുകളെല്ലാം തുടങ്ങുമ്പോൾ തന്നെ നിർത്തും. അല്ലെങ്കിൽ നമുക്ക് ഷുഗർ കുറഞ്ഞു പോയിട്ട് തലകറക്കം വരുന്ന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ബാക്കിയുള്ള മരുന്നുകളൊക്കെ, ഇപ്പം പ്രഷറിന്റെ മരുന്നാണ് വീട്ടിലിരുന്ന് തന്നെ പ്രഷർ നോക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരികയായിരിക്കും. അതുപോലെ കൊളസ്ട്രോളിന്റെ മരുന്നാണേലും വീക്കിലി കൊളസ്ട്രോൾ നോക്കിക്കൊണ്ട് അതിന്റെ മരുന്ന് കുറച്ചുകൊണ്ട് വരിക. പിന്നെ അതുപോലെ പെയിനോ അങ്ങനത്തെയൊക്കെ മരുന്നുകളൊക്കെ എടുക്കുന്നവരുടെ, ആന്റി ഇൻഫ്ലമേറ്ററി ഒക്കെ എടുക്കുന്നവർക്കും അതനുസരിച്ച് നമ്മൾ ബ്ലഡ് ടെസ്റ്റിലും സിംറ്റമാറ്റിക് റിലീഫും വരുന്നതനുസരിച്ച് പതുക്കെ കുറച്ചുകൊണ്ട് വരുമായിരിക്കും ചെയ്യുന്നത്. നെക്സ്റ്റ്, നമ്മൾ ഈ ക്ലിനിക്കൽ സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ തുടങ്ങിയിട്ട് ഇദ്ദേഹത്തിന് വന്ന ഇംപ്രൂവ്മെന്റ്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. ആദ്യം നമുക്ക് സിംറ്റം വൈസ് ഉള്ളതെന്ന് നോക്കാം. സിംറ്റംസിൽ നമ്മൾ സിംറ്റംസ് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ ഈ നെഞ്ചിടിപ്പായിരുന്നു ഒരു മെയിൻ പ്രോബ്ലം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ നെഞ്ചിടിപ്പും ഇതുമൊക്കെ ശരിക്കും 8ാമത്തെ ദിവസം വന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു 70 to 80% കുറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ മിക്കവാറും ഉള്ള സിംറ്റംസ്, ഈവൻ ആങ്സൈറ്റി കുറവ് വന്നു, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് കുറഞ്ഞു, ഹാർട്ട് ബേൺ, ഈ നെഞ്ചിരിച്ചിലൊക്കെ പറഞ്ഞിരുന്നത് കുറഞ്ഞു, ഈവൻ സ്നീസിങ്, തുമ്മല്, എല്ലാത്തിനും നല്ല വ്യത്യാസം വന്നു എന്നുള്ള. സിപപ്പ് മെഷീന് അപ്പൊ വരുന്നപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റിമർ ഇടയ്ക്ക് മാറ്റി നോക്കി അപ്പോഴും സ്നോറിങ് ഉണ്ട്. 8 days കൊണ്ട് നമുക്ക് സ്കിൻ ഡിസ്കളറേഷനോ അതുപോലെ ബോൾഡിങ് അങ്ങനത്തെ സിംറ്റംസിനെ കുറിച്ച് നമുക്ക് ഒന്ന് അസസ് ചെയ്യാനുള്ള സമയമായില്ല. അതിനൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറെ കൂടി ടൈം എടുക്കും. ഇവൻ 15th day ആയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആങ്സൈറ്റി കാര്യങ്ങൾക്കൊരു 80% കുറവ് വന്നു. അപ്പോഴേക്കും 15th day വന്നപ്പോഴേക്കും സിപാപ്പ് മെഷീൻ മാറ്റി. പക്ഷെ സ്നോറിങ് ഉണ്ട്, മൈൽഡ് സ്നോറിങ് ഉണ്ട്. ആൻഡ് 30 days ആകുമ്പോഴേക്കും വരുമ്പോഴേക്കും എല്ലാ സിംറ്റംസും മാറി എന്നുള്ളതാണ്. പിന്നെ മിച്ചമുള്ളത് കാലിലെ ഡിസ്കളറേഷനും അതുപോലെ കഷണ്ടി പെട്ടെന്ന് അങ്ങനെ മാറ്റി വരാൻ പറ്റില്ലല്ലോ. ചെറിയ തോതിലുള്ള കഷണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3-4 എടുക്കും, 3-5 മാസം കൊണ്ടേ കഷണ്ടിക്കൊക്കെ ഉള്ളൊരു വ്യത്യാസം വരുള്ളൂ. പലർക്കും തുടക്കത്തിലൊക്കെ ആണെങ്കിൽ പിന്നെ അത് ഹെയർ റീഗ്രോത്ത് നമുക്ക് പോസിബിൾ. അതായത് ബേസിക്കലി കഷണ്ടി ആണെങ്കിൽ അതൊരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്ന, മെയിൽ ഹോർമോണിന്റെ ഒരു ഇംബാലൻസ് കൊണ്ടാണ് കഷണ്ടി വരുന്നത്. അതിലൊരു ശരിക്കും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റഡീസ് പറയുന്ന കഷണ്ടി എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെന്നാണ്. അപ്പൊ അതിന്റെ റീസൺ വരുന്നത് ഈ മെയിൽ ഹോർമോണിന്റെ ഒരു ഇംബാലൻസ് കൊണ്ടാണ്. അത് നമുക്ക് കഷ്ടിക്കാർക്ക് നമ്മൾ തുടക്കത്തിലേ ആണെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ മോർ ടൈം എടുക്കും. നമ്മൾ ഈ 1 or 2 weeks കൊണ്ടൊന്നും കറക്റ്റ് ചെയ്യാവുന്ന കാര്യമല്ല.
നെക്സ്റ്റ് മെഡിസിൻസിൽ വന്ന ചേഞ്ചസ്. ആദ്യം തുടങ്ങുമ്പോൾ അദ്ദേഹം കുറെ അധികം ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു, ഒരു 8-9 ഗുളികകളുണ്ടായിരുന്നു കഴിക്കുന്നത്. 8th ഡേ വരുമ്പോഴേക്കും അദ്ദേഹം ആകെ എടുക്കുന്ന ബിസോപ്രിലോൾ എന്നുള്ള ഒരു ടാബ്ലറ്റ്, BP-യുടെ മരുന്ന് ഹാഫ് മാത്രമാണ് എടുക്കുന്നുള്ളൂ. ആൻഡ് 15th ഡേ ആയപ്പോഴേക്കും ആ മരുന്ന് നിർത്തിയെന്നുള്ളതാണ്. യൂഷ്വലി നമ്മൾ ഇത് കുറച്ചും കൂടെ ഇത് ഈ റോസുവാസ്റ്റാറ്റിനും ഡിയോക്സിക്കോളിക് ആസിഡും നമ്മൾ പറയാതെ തന്നെ അദ്ദേഹം തന്നെയാണ് നിർത്തിയതാണ്. യൂഷ്വലി നമ്മൾ കൊളസ്ട്രോളിന്റെ മരുന്ന് ഹാഫായിട്ട് കുറച്ച് പിന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ട് അങ്ങനെ നിർത്താറുള്ളൂ. ഇദ്ദേഹത്തിന് മരുന്നിന് എങ്ങനെയെങ്കിലും പറയാതെ തന്നെ സ്വയം അങ്ങ് നിർത്തിയതാണ്. BP-യുടെ മരുന്ന് നമ്മളെ തുടങ്ങുമ്പോൾ തന്നെ പറയും, ഡയബറ്റീസിന്റെ മരുന്ന് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നിർത്തിക്കൊള്ളാൻ പറയും. ബാക്കി മേലുള്ള മരുന്നുകൾ യൂഷ്വലി നമ്മൾ സ്ലോ ആയിട്ടാണ് നോക്കിക്കൊണ്ടാണ് നിർത്തുന്നത്. പെട്ടെന്ന് സഡൻ കൊളസ്ട്രോളിന്റെ മരുന്നൊക്കെ നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കൊളസ്ട്രോൾ ഷൂട്ടപ്പ് ചെയ്യാം. അതുകൊണ്ട് ഇത് സ്ലോലി ഡോസ് കുറച്ചുകൊണ്ട് വന്നാണ് നിർത്തുക. എനിവേ പക്ഷെ ഇദ്ദേഹം തന്നെ മരുന്നൊക്കെ അങ്ങ് നിർത്തി, ആകെ BP-യുടെ മരുന്നേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും വന്ന് നമ്മൾ ടെസ്റ്റ് 8ാമത്തെ ദിവസം ചെക്ക് ചെയ്യുമ്പോഴേക്കും HbA1c 15th ഡേ ആയപ്പോഴേക്കും 6.7 ആൻഡ് 60 days ആയപ്പോഴേക്കും ആക്ച്വലി 5.8 എത്തി എന്നുള്ളതാണ്. ആൻഡ് 90 days ആയപ്പോഴേക്കും 5.5. ഡയബറ്റീസ് നോർമൽ ലെവലിലേക്ക് HbA1c എത്തി. ഗ്ലൂക്കോസ് 8th ഡേ വന്നപ്പോൾ തന്നെ 8th ഡേ ഓൺവേർഡ്സ് ഗ്ലൂക്കോസ് എപ്പോഴും നോർമലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കൊളസ്ട്രോൾ വരുമ്പം വരെ ഹൈ ആണ് 321. അത് കാര്യമായിട്ട് ഒരു ചെറിയ കുറവേ വന്നുള്ളൂ 8th ഡേ, എന്നാലും കൂടിയില്ല എന്നുള്ളതാണ്. കാരണം അപ്പോഴേക്കും അദ്ദേഹം ഹൈ ഡോസ് സ്റ്റാറ്റിൻ കഴിച്ചുകൊണ്ട് നിർത്തിയിട്ട് പോലും കൊളസ്ട്രോൾ കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അതുപോലെ ട്രൈഗ്ലിസറൈഡ് ആണെങ്കിൽ ആക്ച്വലി നോർമലായി. 253 ഉണ്ടായിരുന്നു, 194. 15th ഡേ ആയപ്പോഴേക്കും നോർമലായി. കൊളസ്ട്രോൾ യൂഷ്വലി ചിലർക്കൊക്കെ കുറച്ചും കൂടെ സമയം എടുക്കും. അതായത് 60 days ആയപ്പോഴേക്കാണ് കൊളസ്ട്രോൾ കറക്റ്റായിട്ട് നോർമലാണ്. ട്രൈഗ്ലിസറൈഡ് 15th ഡേ ആയപ്പോഴേക്കും കംപ്ലീറ്റ്ലി നോർമലായി. പിന്നെ അത് പെർസിസ്റ്റ് ചെയ്ത് നോർമലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ യൂറിക് ആസിഡും 10.05 ഉണ്ടായിരുന്നത് 8.4 ആയി 8th ഡേ വീക്ക്ലി ആണ്. നെക്സ്റ്റ് വീക്ക് ആയപ്പോഴേക്കും 9.5 ആയി. 1 month ആയപ്പോഴേക്കും 8.7 ആയി. ആൻഡ് 60th ഡേ ആയപ്പോഴേക്കും 5.6 നോർമലിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുപോലെ SGOTയും SGPTയും ഒക്കെ SGPT 131 ഉണ്ടായിരുന്നത് 104 ആയി 1 വീക്ക് ആയപ്പോൾ. നെക്സ്റ്റ് വീക്ക് 74, ദെൻ 23 ആയി. 30th ഡേ ആയപ്പോഴേക്കും SGOT, SGPT, ആൽബുമിൻ എല്ലാ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളും നോർമലായി. വൈറ്റമിൻ ഡി 30th ഡേ ആയപ്പോഴേക്കും വൈറ്റമിൻ ഡി നോർമലായി. HSCRP 58th ഡേ ആയപ്പോൾ തന്നെ നോർമലായിരുന്നു. നെക്സ്റ്റ് പിന്നെ അദ്ദേഹത്തിന്റെ ബ്ലഡ് ടെസ്റ്റിൽ ആക്ച്വലി മെർക്കുറി, ആന്റിമോണി, ടിൻ അങ്ങനെ കുറച്ച് ടോക്സിക് ഹെവി മെറ്റൽസും പോസിറ്റീവായിട്ട് കണ്ടിരുന്നു. അത് ആക്ച്വലി അതും മെർക്കുറിയും ആന്റിമോണിയും പോലും യൂഷ്വലി അത്തരം ടെസ്റ്റുകളൊക്കെ 90 days ആകുമ്പോഴേക്കാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അത് നോർമലായെന്നുള്ള. ടിന്നിന് മോർ ദാൻ 25 ഉണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ അത് അവർ അത്ര വാല്യൂ തരുന്നുള്ളൂ. അതുകൊണ്ട് എത്ര കുറഞ്ഞു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ടെസ്റ്റിൽ നിന്ന്. അപ്പൊ ഈവൻ നമുക്ക് ഒരു ഹെവി മെറ്റലിൽ വരുന്നതാണ്, പലതരത്തിലുള്ള ടോക്സിക് ഇഫക്റ്റും വരുത്തുന്നതാണ് മെർക്കുറിയൊക്കെ. അപ്പൊ അതിലും വ്യത്യാസം വന്നുള്ള. അപ്പം ബേസിക്കലി നമ്മളുടെ ബോഡിയിലുള്ള ടോക്സിൻസും കൂടെ പുറത്തു കളയുക. അതുകൊണ്ടാണ് ഈ ബോഡി പെയിനും ന്യൂറോപ്പതിക്കും ഒക്കെ പലപ്പോഴും കാരണം ഇത്തരം ഹെവി മെറ്റൽസ് ഒക്കെ ബോഡിയിൽ അടിയുന്നതാണ്. അപ്പൊ അതും കുറച്ചുകൊണ്ട് വന്നു, അതും കുറഞ്ഞു എന്നുള്ളതാണ് ഈ 90 days തന്നെ. നെക്സ്റ്റ് സ്കാനിങ്ങിൽ വന്ന വ്യത്യാസം എന്തായിരുന്നു എന്നുള്ള ബ്ലഡ് ടെസ്റ്റ്. ഈ എല്ലാവരും ചിന്തിക്കാറുണ്ട് ഈ BPH, അതായത് പ്രോസ്റ്റേറ്റിന്റെ ഇത് മാറുമോ ഒരിക്കലും വന്നാൽ, അതുപോലെ ഫാറ്റി ലിവർ മാറുമോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫാറ്റി ലിവർ grade 2 ഉണ്ടായിരുന്നത് 90 days സ്കാനിങ് നോക്കുമ്പോഴേക്കും grade 1 ആയിട്ട് കുറഞ്ഞു. അതുപോലെ BPH ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേസിയ ഉണ്ടായിരുന്നത് പ്രോസ്റ്റേറ്റിന്റെ വോളിയം 28 cc ഉണ്ടായിരുന്നത് 26 കുറഞ്ഞു എന്നുള്ളതാണ്. പ്രൊപ്പോർഷനേറ്റ് സൈസിലും കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ റെസിഡ്യൂൽ യൂറിന്റെ ആണെങ്കിലും അളവ് കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ കരോട്ടിഡ് ആർട്ടറി ഡോപ്ലർ CIMT ടെസ്റ്റിലതാണെങ്കിലും കൊഴുപ്പടിഞ്ഞിരുന്നതിന്റെ തിക്നെസ് 1.3 ഉണ്ടായിരുന്നത് 1.1
1 കുറഞ്ഞു. അതൊക്കെ ഗ്രാജുവലി കുറഞ്ഞു വരുവുള്ളൂ. അപ്പോൾ 3 months കൊണ്ട് ഇത്രയും കുറഞ്ഞു വന്നാൽ ഇതിപ്പോൾ നമ്മൾ പലർക്കും കാണാം കാൽസിഫൈഡ് പ്ലാക്സ് എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. ഈവൻ കാൽസിഫൈഡ് പ്ലാക്സ് പോലും പോകുന്നു എന്നുള്ളതാണ് വരുന്നത്. പക്ഷെ പലപ്പോഴും കംപ്ലീറ്റ് മാറാൻ കറക്റ്റായിട്ട് നോക്കുകയും കൂടി ചെയ്യണം. നമ്മൾ നന്നായിട്ട് നോക്കി ഒന്ന് ഓരോരുത്തരുടെ എത്ര എക്സ്റ്റെൻഡ് ഉണ്ടായിരുന്നു എന്നനുസരിച്ച് ചിലർക്ക് കുറഞ്ഞു വരും. 6 മാസം ആകുമ്പോഴേക്കും ചിലരുടെ ക്ലിയർ ആകും. ചിലപ്പോൾ 1-2 വർഷം കഴിഞ്ഞിട്ടൊക്കെ നോക്കുമ്പോഴേക്കും അത് ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. പ്രൊവൈഡഡ് നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ ഈവൻ കാൽസിഫൈഡ് ഫ്ലാക്സ് പോലും കുറഞ്ഞു വരുന്ന കുറഞ്ഞല്ല ഈവൻ മാറുന്നവരുടെ പോലും കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ 3 മാസം കൊണ്ട് തന്നെ ആ കുറവ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് അദ്ദേഹത്തിന് ബോഡിയിൽ വന്നിരിക്കുന്ന ചേഞ്ചാണ്. അപ്പോൾ വെയിറ്റ് 94 കിലോ ഉണ്ടായിരുന്ന ആള് 90 ദിവസം ആയപ്പോഴേക്കും 74 വന്നു. ശരിക്കും നമ്മൾ ഇതൊരു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡിസ്റ്റിങ്ഷൻ നമ്മൾ 20% വെയിറ്റ് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വെയിറ്റ് കുറയ്ക്കുകയാണ്. അപ്പോൾ അദ്ദേഹം 94 ആക്ച്വലി 20% കൂടുതൽ കുറച്ചു. 94 74.3 3 months വന്നു. അപ്പോൾ 30 days ആയപ്പോൾ തന്നെ 86 വന്നു. ഡേ 60 ആയപ്പോഴേക്കും 79 എത്തി. ഡേ 90 ആയപ്പോഴേക്കും 74 എത്തി. നെക്സ്റ്റ് BMI ആണെങ്കിൽ 34 ഉണ്ടായിരുന്നു. ഡേ 90 ആയപ്പോഴേക്കും 27 കുറഞ്ഞു. അബ്ഡോമിനൽ സർക്കംഫറൻസ് 105 സെന്റിമീറ്റർ ഉണ്ടായിരുന്നു. നല്ല കുടവയറുണ്ടായിരുന്നു. അത് 89 വന്നു. ഏജ് 64 വയസ്സായിരുന്നു. ആക്സലറേറ്റഡ് ഏജിങ് ഉണ്ടായിരുന്നു. 47 പകരം 64 അത് 51 കുറയ്ക്കാൻ പറ്റി. ഇറ്റ്സ് ഓൾമോസ്റ്റ് 13 years പുറയിലേക്ക് വന്നു. അപ്പൊ അത് നമ്മൾ 13 years നമ്മൾ ജസ്റ്റ് ഒരു ഡിജിറ്റൽ വാല്യൂ മാത്രമല്ല, അത് ഒരു ടെസ്റ്റിലെ വാല്യൂ മാത്രമല്ല, ആ ഫീലിംഗ് ഓഫ് ഹെൽത്ത് തിരിച്ചു വരും എന്നുള്ളതാണ് എല്ലാ പേഷ്യൻസും പറയാറുള്ളതാണ്. അപ്പൊ ആ യങ്നെസ് തിരിച്ച് കിട്ടിയതുപോലെയുള്ള ആ ഫീലിംഗ് വരും. അതുപോലെ ഫാറ്റ് പെർസെൻറ്റേജ് 30.7 ഉണ്ടായിരുന്നത് 27.5 25 90 days ആയപ്പോഴേക്കും 22 വന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ എന്താണ് ശരിക്കും ബോഡിയാണ് നമ്മൾ ഇത് കറക്റ്റ് ചെയ്യുന്നത്. ക്ലിനിക്കലി സപ്പോർട്ടഡ് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ നമ്മൾ ബോഡിയെ ഫോക്കസ് ചെയ്തുള്ളതാണ്. അപ്പൊ ബോഡി കോമ്പോസിഷനാണ് കറക്റ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ശരിക്കും ഐഡിയൽ ഒരു 60 ഇപ്പം 74 ശരിക്കും ഒരു ഐഡിയലി നമ്മൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് അത് ശരിക്കും 60 കൊണ്ടുവരാം. എന്നാൽ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പതുക്കെ ബിൽഡപ്പ് ചെയ്ത് മസിൽ മാസും ബോൺ മാസും ബിൽഡപ്പ് ചെയ്ത് 65 കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. നല്ല 6 pack ഒക്കെ ആകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 65, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് അധികം എക്സസൈസ് ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ 60 നിർത്തുക. BMI അറൗണ്ട് ഒരു 20-21 നിർത്തുക. അബ്ഡോമിനൽ സർക്കംഫറൻസ് ആണെങ്കിൽ ഐഡിയലി ഒരു 75 അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 80 താഴേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഉണ്ട് 89 ഉണ്ട്. അത് നെക്സ്റ്റ് 3 months കൊണ്ട് ഇതൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്ത 3 മാസം യൂഷ്വലി ഇതൊക്കെ കൊടുക്കുന്നത് നമ്മൾ 3 to 6 months ആണ്. 3 months ഇന്റൻസ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ നാച്ചുറൽ ഇതിന്റെ സപ്പോർട്ട് കുറച്ചുകൊണ്ട് വന്ന് പിന്നെ സെൽഫ് മാനേജ് ചെയ്യാൻ പഠിക്കുക. അപ്പൊ ഞാൻ 90 days 180 days കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൽഫ് മാനേജ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ ഫാറ്റ് പെർസെൻറ്റേജ് അദ്ദേഹത്തിന്റെ 30.7 ഉണ്ടായിരുന്ന 22 വന്നു. അത് ഇനി 15% കുറയ്ക്കുക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് അപ്പൊ ഇദ്ദേഹത്തിന്റെ നമ്മൾ നോക്കിയാൽ ഒരു സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വരുമ്പം കുറെ അധികം സിംറ്റംസ് ഉണ്ട്. അപ്പം അതെല്ലാം ഓൾമോസ്റ്റ് 30 days ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് സിംറ്റം ഫ്രീ ആയി. ഈവൻ 90 days ആയപ്പോഴേക്കും ആ കാലിലെ ഡിസ്കളറേഷൻസ് ഒക്കെ കംപ്ലീറ്റ് മാറി. ആകെ ബോൾഡിങ്ങിന്റെ കാര്യത്തിൽ കുറച്ച് ചെറിയ ഹെയർസ് വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് കൂടുതൽ ടൈം എടുക്കും. അതൊക്കെ എല്ലാം കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഇനി ബാക്കിയുള്ള ഹെയർ ലോസ് വരാതിരിക്കും. കുറേയൊക്കെ ഗ്രോ ചെയ്ത് കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ് നമ്മൾ മരുന്നിന്റെ കാര്യം നോക്കുവാണെങ്കിൽ 8-9 മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നതാണ്. 8th day ആകുമ്പോഴേക്കും ആകെ ഒരു ടാബ്ലറ്റ് BP-ക്കുള്ള മരുന്ന് ഹാഫ് മാത്രമേ കഴിക്കുന്നുള്ളൂ. ബാക്കിയുള്ള മരുന്നുകളെല്ലാം നിർത്താൻ പറ്റിയെന്നുള്ളതാണ്. 15th day ഒക്കെ വന്നപ്പം ഒരു മരുന്നുമില്ല ആക്ച്വലി. നെക്സ്റ്റ് നമ്മളുടെ ബ്ലഡ് റിപ്പോർട്ട്സിലാണെങ്കിൽ പല കാര്യങ്ങളും അബ്നോർമൽ ആയിരുന്നു. HbA1c 7.5 90 ആയപ്പോഴേക്കും 5.5 ബ്ലഡ് ഷുഗർ എപ്പോഴും
തുടങ്ങുമ്പോൾ 8th ഡേ മുതൽ പിന്നെ ഒരിക്കലും കൂടുതൽ വന്നിട്ടില്ല. പക്ഷേ ഈ പേഷ്യന്റ് കറക്റ്റായിട്ട് നോക്കുന്ന ആളുകൂടെയാണ് കേട്ടോ, അതുകൊണ്ടും കൂടെയാണ് ഇത്ര കറക്റ്റായിട്ട് വരുന്നത്. ഇപ്പം പേഷ്യൻസ് കറക്റ്റായിട്ട് നോക്കാത്ത, പിന്നെ ഇദ്ദേഹത്തിന്റെ പാൻക്രിയാസിനൊന്നും പ്രോബ്ലം ഇല്ല, കറക്റ്റായിട്ട് ഡയറ്റും എടുക്കുന്നുണ്ട്, എക്സസൈസും ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. കൊളസ്ട്രോളിന്റെ മരുന്നാണെങ്കിൽ അദ്ദേഹം ആക്ച്വലി പെട്ടെന്ന് തന്നെ, നമ്മൾ കൊളസ്ട്രോളിന്റെ മരുന്നും ബിപിയുടെ മരുന്നും ഒക്കെ സ്ലോ ആയിട്ടാണ് നിർത്തുന്നത്. പക്ഷെ കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ ഡേ 90 ആയപ്പോഴേക്കും കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് എല്ലാ പാരാമീറ്റേഴ്സും, ഈവൻ യൂറിക് ആസിഡ് കൂടുതലായിരുന്നു, 5.6 വന്നു. ലിവർ ഫംഗ്ഷന്റെ എല്ലാ ആസ്പെക്റ്റും കറക്റ്റായി. നെക്സ്റ്റ് അദ്ദേഹത്തിന് ടോക്സിക് എലിമെന്റ്സ് ഹൈ ആയിരുന്നു. അതായത് മെർക്കുറിയും ആന്റിമോണിയും ടിന്നും കൂടുതലുണ്ടായിരുന്നു. മെർക്കുറിയും ആന്റിമോണിയും നോർമലായി, ടിന്നിന്റെ മാത്രം കറക്റ്റ് ആയിട്ടില്ല. ടിന്ന് മോർ ദാൻ 25 ഉണ്ടായിരുന്നു. അപ്പൊ അത് മോർ ദാൻ 25 എന്ന് പറയുന്നത് എത്ര പിന്നെ കുറഞ്ഞു നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഈ അടുത്ത ഒരു 3 months കഴിയുമ്പോൾ വീണ്ടും നോക്കുമ്പോഴേക്കും മോസ്റ്റ് പ്രോബ്ലി കുറഞ്ഞു വന്നിട്ടുണ്ടാകും. ബോഡി പാരാമീറ്റേഴ്സിന്റെ അപ്പിയറൻസ് വൈസ് നമുക്ക് മനസ്സിലാക്കാം. 94 കിലോ ഉള്ള ആള് 74 കിലോയിലേക്ക് വരുമ്പം ഡ്രാസ്റ്റിക് ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ഫിയർ ഉണ്ടാവും, പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ അങ്ങനെ. പക്ഷെ ഇതിൽ നമ്മൾ ഈ എല്ലാ ന്യൂട്രീഷനും കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് കാലറി മാത്രമാണ്, അതായത് കാർബോഹൈഡ്രേറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും മാത്രം കുറയ്ക്കും, ബാക്കിയുള്ള എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ജെന്റിലായിട്ടുള്ള എക്സസൈസും ആയതുകൊണ്ട് നമ്മൾ 20%, ഇപ്പം 25% വരെ കുറച്ചിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് വെയിറ്റ് 3 months കൊണ്ട് 20 to 25% വരെ കുറയ്ക്കുന്നതിന് പോസിബിൾ ആണ്. പക്ഷെ പലർക്കും ഒരു 15% ഒക്കെ കുറയ്ക്കാൻ പറ്റാറുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓരോരുത്തരും എങ്ങനെ കാണുന്നു, പിന്നെ അവർക്ക് എത്ര ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോഴും പ്രശ്നം മുഴുവൻ നമുക്ക് ഈ ടെംപ്ടേഷനാണ്. ഫുഡ് കാണുമ്പോൾ കൂടുതൽ കഴിക്കാനുള്ള ടെംപ്ടേഷൻ കൊണ്ടാണ് പലർക്കും ചെയ്യാൻ പറ്റാത്തത്. നെക്സ്റ്റ് BMI ആണെങ്കിലും 34 ഉണ്ട്, 27 വന്നു. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നമ്മൾ മരുന്നുകൾ മാറി, സിംറ്റംസ് മാറി, CPAP മെഷീൻ മാറി, നടക്കാൻ എളുപ്പമായി, മാത്രം 20 kg കുറച്ച് വെയിറ്റിലേ വരുള്ളൂ. അപ്പൊ അതാണ് ഡിഫറൻസ് വരുന്നത്. നെക്സ്റ്റ് ഈ കൺവെൻഷണൽ ട്രീറ്റ്മെന്റ്, അതായത് കൺവെൻഷണൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പം CPAP മെഷീൻ വെച്ച് ഉറങ്ങുക, പിന്നെ ഡയബറ്റീസിനും ഹൈപ്പർടെൻഷനും കൊളസ്ട്രോളിനും ഫാറ്റി ലിവറിനും ഒക്കെ മരുന്ന് എടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ ഈ മരുന്നെടുത്ത ഫാറ്റി ലിവറിന് മരുന്നെടുത്താലും നോൺ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസിന് വേണ്ടിയിട്ട് മരുന്നെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ രോഗം മാറുന്നില്ല. അത് നാച്ചുറലി പതുക്കെ കൂടി സിറോസിസിലേക്ക് പോകും, പിന്നെ ക്യാൻസറിലേക്കൊക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ഇതിൽ നമ്മൾ ഇനിയിപ്പം കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ ഒരു 6 months, അടുത്ത 6 months വരുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 60 kg വരിക എന്നുള്ളതാണ്. അത് അങ്ങനെ എത്താൻ പറ്റുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബിളി നമ്മളെ ഫാറ്റി ലിവർ grade 1 എന്നുള്ളത് മാറിയിട്ടുണ്ടാവും. ഈവൻ പ്രോസ്റ്റേറ്റിന്റെ സൈസ് വീണ്ടും ചുരുങ്ങിയിട്ടുണ്ടാവും. അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം ഇത് അല്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഈ മരുന്നുകളെല്ലാം നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, യൂഷ്വലി ഡോസ് കൂട്ടിക്കൊണ്ടിരിക്കണം. പലപ്പോഴും പല ആരോഗ്യ പ്രശ്നങ്ങളും വേറെ വന്നാൽ അതിന് വേണ്ടിയിട്ടും കൂടി എടുക്കേണ്ടി വരും. ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വന്നാൽ മുട്ട് മാറ്റിവെക്കൽ വേണ്ടി വരാം, ഹാർട്ടിന് എന്തെങ്കിലും നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ സ്റ്റെന്റ് ഇടുക, അങ്ങനെ മൾട്ടിപ്പിൾ പ്രോബ്ലംസ് ആയിട്ട് പിന്നെ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ എല്ലാം രോഗം മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം അത് എന്നിട്ട് ആ ബോഡി കോമ്പോസിഷൻ അങ്ങനെ നിലനിർത്താനും കഴിഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി മിക്കവാറും അതുപോലെ HbA1c ഒക്കെ കറക്റ്റായിട്ട് നിർത്തുക എന്നുള്ളത് നോക്കിയാൽ മാത്രം മതിയാകും. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ ഇമ്മ്യൂണിറ്റി എപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം കുറവായിരിക്കും. ലിവറിന് ഓരോ ഓൾറെഡി പ്രോബ്ലം ആണല്ലോ, ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മരുന്ന് നേരെ ചെല്ലുന്ന ലിവർ, അത് ലിവറിന്റെ സ്ട്രെസ് കൂട്ടുവാണ്. ഈ BP മെഡിസിനും പ്രഷറിന്റെയും ഡയബറ്റീസിന്റെയും ഒക്കെ മരുന്നുകൾ വീണ്ടും ഈ ലിവർ പ്രശ്നം കൂടാനും നാച്ചുറലി നമ്മൾ ഡയബറ്റിക് പേഷ്യന്റിന് പിന്നെ കിഡ്നി ഫെയിലിയറിലേക്കും അങ്ങനെയൊക്കെ ഉള്ള പോസിബിലിറ്റി കൂടുതലായിരിക്കും. ഇനി എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, ഒരു ഇൻഫെക്ഷൻ വരുമോ, ഒരു വൈറൽ ഇൻഫെക്ഷൻ വരുമോ, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് വന്നൊരു മുറിവൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്താലും ഈ പേഷ്യന്റ് എപ്പോഴും മരുന്ന് കഴിച്ച് ഡയബറ്റീസും ഹൈപ്പർടെൻഷനും ഒക്കെ ഉള്ള പേഷ്യന്റ് കോംപ്ലക്സ് പേഷ്യന്റ് എന്ന് പറയും. ഈ കോംപ്ലക്സ് പേഷ്യന്റിന് നമ്മൾ ട്രീറ്റ്മെന്റ് വലിക്കാനും അതിന്റെ ഇഫക്റ്റീവ്നെസ്സും എന്ത് രോഗം വന്നാലും അതിന്റെ റിക്കവറി വരാനുള്ള സാധ്യത കുറയും, കോംപ്ലിക്കേഷനിലേക്ക് പോകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. അടുത്തതായി ഈ ചികിത്സാ രീതിയുടെ ശാസ്ത്രീയ അടിസ്ഥാനം എന്താണ് എന്ന് നോക്കാം. ക്ലിനിക്കൽ സൂപ്പർവിഷനോടെയും സപ്പോർട്ടോടെയും ഉള്ള ജീവിതശൈലി ക്രമീകരണത്തിൽ രോഗപ്രതിരോധത്തിനും രോഗമുക്തിക്കും നിദാനമായ ഇമ്മ്യൂണിറ്റിയെ, ശരീരത്തിന്റെ സെൽഫ് ഹീലിംഗ് പവറിനെ ശാക്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്. കേടായ ശരീരകോശങ്ങളെ മാറ്റി പുതിയ ആരോഗ്യമുള്ള കോശങ്ങളെ ഉണ്ടാക്കാനും ശരീരത്തെ പുതുക്കി പണിത് ആരോഗ്യം വീണ്ടെടുക്കാനുമായി 3 കാര്യങ്ങൾക്കാണ് ഇതിന് ഊന്നൽ നൽകുന്നത്. 1. ശരീരകോശങ്ങളുടെ നിർമ്മിതിക്ക് ആവശ്യമായ പോഷകങ്ങൾ എല്ലാം ഉത്തമമായ അളവിലും അനുപാതത്തിലും ശരീരത്തിന് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു.
2, വ്യക്തമായ പ്ലാനിങ്ങോടെയുള്ള മിതമായ വ്യായാമത്തിലൂടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളെയും ഉത്തേജിപ്പിച്ച് രക്തയോട്ടം വർദ്ധിപ്പിച്ച് ശരീരത്തിൽ അടിഞ്ഞ് വിഷാംശം പുറത്തു കളയാൻ ശ്രമിക്കുന്നു. 3, ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും വായുവിലൂടെയും ലേപനങ്ങളിലൂടെയും കോസ്മെറ്റിക്കായും മരുന്നുകളായും ശരീരത്തിലെത്തുന്ന വിഷാംശം കുറയ്ക്കാൻ ശ്രമിക്കുന്നു. പ്രമേഹവും പ്രഷറും ഹൃദ്രോഗവും സ്ട്രോക്കും അലർജിയും ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളും ക്യാൻസറും ഒക്കെ ജീവിതശൈലി രോഗങ്ങളുടെ വിഭാഗത്തിലാണ് പെടുന്നത്. ഇന്ന് ലോകത്തിൽ ഉപയോഗിക്കപ്പെടുന്ന മരുന്നുകളിൽ ഏകദേശം 90% ചെയ്യപ്പെടുന്ന ശസ്ത്രക്രിയകളിൽ 90% ഇത്തരം രോഗങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് 90% മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കാനാകുന്നതേ ഉള്ളൂ. ജീവിതശൈലി രോഗങ്ങളെ മരുന്നോ ശസ്ത്രക്രിയയോ കൊണ്ട് മാറ്റാനാകില്ല. കാരണം ഇത്തരം ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം മരുന്നിന്റെയോ ഓപ്പറേഷന്റെയോ കുറവല്ല. അതുകൊണ്ടാണ് ഒരിക്കൽ മരുന്ന് തുടങ്ങിയാൽ മരുന്നുകൾ തുടർച്ചയായി കഴിക്കേണ്ടി വരുന്നത്. അടുത്തത് ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ ഡോക്ടർ ജോളി തോമസൺ 1981 ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS-ഉം തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് MD-യും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്ക് ശേഷം ഗവൺമെന്റ് സർവീസിൽ ചേർന്നു. 97-ൽ റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെന്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിനും മുന്നിൽ നിൽക്കുന്നു. ഒരു പ്രധാന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നാം കഴിക്കുന്ന മരുന്നുകളെല്ലാം വിസർജ്യ വസ്തുക്കളായി നദികളിലേക്കും കുടിവെള്ളത്തിലേക്കും ചെടികളിലേക്കും ഭക്ഷ്യോൽപ്പന്നങ്ങളിലേക്കും എത്തും. അതായത് ഓരോ വ്യക്തിയും കഴിക്കുന്ന മരുന്നുകൾ വെള്ളത്തിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിലെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്നു. അതിനാൽ ജീവിതശൈലി രോഗങ്ങളുടെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ കണ്ടെത്തി പരിഹരിക്കാനും മരുന്നുകളിൽ നിന്നും മോചനം നേടാനും കഴിയേണ്ടത് ഈ തലമുറയുടെ മാത്രമല്ല, വരാൻ പോകുന്ന തലമുറകളെ രാസമലിനീകരണത്തിന്റെ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കാൻ അനിവാര്യമാണ്. ജീവിതശൈലി രോഗങ്ങൾക്കായി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്ന രീതി മാറണം. മരുന്നുകളിൽ നിന്നും മോചനം നേടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാവണം. അതിനാൽ ജീവിതശൈലി രോഗങ്ങൾക്കായി മരുന്ന് കഴിക്കുന്നവർക്കും ഓപ്പറേഷൻ തയ്യാറെടുക്കുന്നവർക്കും ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. താങ്ക് യു.